ശോ, ഒരു മുന്നണിയിൽ എടുക്കാത്തതിൻ്റെ പക വീട്ടുന്നത് വൃത്തികെട്ട ആരോപണം ഉയർത്തിയാണോ? കൊള്ളാം, പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. അങ്ങാടിയിൽ തോറ്റാൽ അമ്മച്ചിയുടെ നെഞ്ചത്തെന്ന്, അല്ലെങ്കിലും പി സി ജോർജിന് എന്തെങ്കിലും ഉളുപ്പുണ്ടോ? വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്നത് പോലെ വായിൽ വരുന്നത് വിളിച്ചു പറയുന്നു, അതാര് ഗൗനിക്കാൻ? പ്രത്യേകിച്ച് ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തും. പി സി വിചാരിച്ചു ഇപ്പോൾ ബോംബ് പൊട്ടിക്കാമെന്ന്, പക്ഷേ നനഞ്ഞ പടക്കമായിപ്പോയി. പി സി ജോർജ് ഒരു വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ ആഞ്ഞടിച്ചത്. പക്ഷേ അത് ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായിപ്പോയി. ഉമ്മൻചാണ്ടിയെ രാത്രി 10:30 സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ അരുതാത്ത രീതിയിൽ കണ്ടത്രേ. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഉമ്മൻചാണ്ടിയും സോളാർ കേസിലെ സ്ത്രീയും അരുതാത്ത നിലയിൽ കണ്ടുവെന്നും ഉമ്മൻചാണ്ടി കൈലിയാണ് ഉടുത്തരുതെന്നും ആരോപിച്ചു. വെളിയിൽ ടെന്നി ജോപ്പൻ കാവലുണ്ടായിരുന്നുവെന്നും ജോർജ് പറഞ്ഞു. തന്നെ തടഞ്ഞ ജോപ്പനെ തള്ളി മാറ്റിയാണ് അകത്തേക്ക് കടന്നതെന്നും തന്നെ കണ്ടപ്പോൾ ഇരുവരും ചമ്മിയെന്നും ജോർജ് പറഞ്ഞു. രാഷ്ട്രീയത്തിൽ ഇങ്ങനെയും, അതായത് വ്യക്തിപരമായ ആരോപണം ഉന്നയിക്കുന്നത് ശരിയാണോ? ഇതാര് വിശ്വസിക്കാനാ? പോരാഞ്ഞ് യു ഡി എഫിൽ കയറ്റാത്തതിൻ്റെ പകയിൽ പറയുവാണെന്ന് ആർക്കാ അറിയാത്തത്? അതും ഉമ്മൻചാണ്ടിയെക്കുറിച്ച്. അങ്ങനെയെങ്കിൽ ഈ പറയുന്ന രാത്രി 10:30 എന്തിനാ പി സി ജോർജ് സെക്രട്ടേറിയറ്റിൽ പോയത്? ഉമ്മൻചാണ്ടി നാട്ടുകാരെ എല്ലാവരെയും അറിയിച്ചിട്ടാണോ അവിടെ ഇരുന്നത്? ജോർജിന് എങ്ങനെ മനസ്സിലായി ഉമ്മൻചാണ്ടി അവിടെയുണ്ടെന്ന്? ജോർജിന് എന്താ കവടി നിരത്തി നോക്കുന്ന സ്വഭാവം ഉണ്ടോ? അതോ ആറാം ഇന്ദ്രിയം വല്ലതും ഉണ്ടോ? അതോ സെക്രട്ടേറിയറ്റിലെ സെക്യൂരിറ്റി ചുമതല വല്ലതും ഉണ്ടായിരുന്നോ? കൃത്യമായി ആ സമയത്ത് തന്നെ ജോർജ് അവിടെ എത്താൻ? ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അല്പം ലോജിക്കൊക്കെ വേണ്ടേ പി സി ജോർജ്? അതും ഉമ്മൻചാണ്ടിയെ പോലെയുള്ള ഒരാളെക്കുറിച്ച് പറയുന്നതാരാ? കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കുമെന്ന് പറയുന്ന പി സി ജോർജും. യു ഡി എഫ് പ്രവേശനത്തിന് പാരവച്ച ഉമ്മൻചാണ്ടിയാണെന്ന് പി സി ജോർജ് നേരത്തെ പറഞ്ഞിരുന്നു. വ്യക്തിവിരോധമാണ് കാരണമത്രേ. മാത്രമല്ല, താൻ പലതും തുറന്നു പറയുമെന്ന് അന്നേ ഭീഷണിപ്പെടുത്തിയിരുന്നു. അന്ന് എല്ലാവരും കരുതിയത് നെയ്യാറ്റിങ്കര MLA ആയിരുന്ന ആർ ശെൽവരാജിനെ CPMൽ നിന്നും രാജിവെപ്പിച്ച് കോൺഗ്രസ്സിൽ എത്തിച്ചതിൻ്റെ കഥയായിരിക്കുമെന്നായിരുന്നു. ആരും ഇത്രയും പ്രതീക്ഷിച്ചില്ല. നാളെ വേണമെങ്കിൽ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് വേറെ അശ്ലീലം വേണമെങ്കിലും പി സി ജോർജ് പറഞ്ഞേക്കാം. എന്നാൽ പി സി ജോർജ്, താങ്കൾ എത്ര മാലപ്പടക്കത്തിന് തിരി കൊളുത്തിയാലും അത് നനഞ്ഞു പോകത്തേയുള്ളൂ, അത് പൊട്ടില്ല, ഓർത്തു വെച്ചോളൂ. രാഷ്ട്രീയത്തിൽ ഒരു മര്യാദയൊക്കെ വേണം. അത് താങ്കൾക്കില്ലെന്ന് കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാം. താങ്കൾ പലരെയും കുറിച്ച് പല ആരോപണങ്ങളും പറഞ്ഞിട്ട് ഒടുവിൽ കാല് പിടിച്ച് മാപ്പ് ചോദിച്ചിട്ടുള്ളത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് ഇതൊന്നും ആരും വിശ്വസിക്കത്തില്ല ജോർജെ. ജോർജിൻ്റെ ഭാവി പൂഞ്ഞാറിൽ കട്ട പുകയായി. കഴിഞ്ഞ തവണത്തെ പോലെ ഒറ്റയ്ക്കല്ലെങ്കിൽ BJP പിന്തുണയോടെ അവിടെ മത്സരിച്ചാൽ കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ല. അത് മറ്റാരേക്കാളും നല്ലതുപോലെ അറിയാവുന്നത് ജോർജിന് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ UDF ചേക്കേറാൻ നോക്കിയത്. ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന ജോർജിൻ്റെ ജീവിതകാലത്ത് UDFലോ LDFലോ കയറാൻ പറ്റുമോ? അവരാരും കേറ്റില്ല. അതാണ് സത്യം.